കാണുന്നുണ്ടോ? ഹരേ കൃഷ്ണ മാതാജി. ഇല്ല മാതാജി, മാതാജി ഹോസ്റ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇപ്പൊ ആക്കാം മാതാജി, ഒരു മിനിറ്റ് മാതാജി, ഇപ്പൊ ഹോസ്റ്റ് ആക്കാം. ഒന്ന് വെയിറ്റ് ചെയ്തോളൂ കേട്ടോ. എടുത്തു വെച്ചേക്കാണ് ഇത് ആക്കണം. അപ്പൊ സൂം എടുക്കണം ആദ്യം അല്ലേ? ഒന്നും ചെയ്യണ്ട മാതാജി. എന്താ മാതാജി ഇപ്പൊ ഹോസ്റ്റായി. ഇപ്പൊ ഒരു മിനിറ്റ്, നമ്മളിപ്പോ ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോറി മാതാജിയുടെ പത്മാവതി. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഞാൻ ലീവ് ചെയ്യണം കേട്ടോ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പത്മാവതി മാതാജി, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം മാതാജി. സ്ക്രീൻ ഷെയർ ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രേണു മാതാജി സ്ക്രീൻ കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നുണ്ട് മാതാജി. സ്ക്രീൻ കാണാൻ പറ്റും. ഒന്ന് സൂം ചെയ്യണോ? എങ്ങനെയോ സൂം ചെയ്യാം? ഇല്ല വേണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നോട്ടെ മാതാജി, കുഴപ്പമില്ല, കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് പാർട്ടിസിപ്പൻസിനും സൂം ചെയ്യാൻ പറ്റും, നോ പ്രോബ്ലം. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഫൈൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാം ഹരേ हरे कृष्णा. गुरु महाराज की जय. श्रील प्रभुपाद की जय. श्री श्री राधा गोविंद की जय. हरे कृष्ण. വെൽക്കം ടു ഓൾ. കഴിഞ്ഞ ദിവസം നമ്മൾ 1-ാം അധ്യായം നോക്കിയല്ലേ? കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, അർജുന വിഷാദയോഗം എന്നുള്ള ആ ചാപ്റ്റർ നമ്മൾ കണ്ടു. അതിലെ സംശയങ്ങളൊന്നും നിങ്ങൾക്കില്ല എന്ന് വിചാരിക്കുന്നു. ഒന്നാം അധ്യായത്തിന്റെ രൂപരേഖ ഇങ്ങനെയാണ്. ഇരു സൈന്യങ്ങളും യുദ്ധക്കളത്തിൽ അണിനിരുന്ന് യുദ്ധത്തിന് തയ്യാറായി. അന്നേരം അർജുനന്റെ സംശയങ്ങൾ ഉണ്ടാവാണ്. യുദ്ധം ചെയ്യാതിരിക്കാനുള്ള വാദമുഖങ്ങളൊക്കെ അർജുനൻ നിരത്തി. പിന്നെ അദ്ദേഹത്തിന്റെ കുറച്ച് സ്വഭാവ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു. മൃദുല ഹൃദയത്വമാണ്. വിജയിച്ച് രാജ്യം നേടിക്കഴിഞ്ഞാലും സന്തോഷം പങ്കുവെക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നേട്ടത്തിലും അദ്ദേഹത്തിന് ആനന്ദം കണ്ടെത്താൻ പറ്റുന്നില്ല. പിന്നെ കുടുംബത്തിന്റെ അല്ലെങ്കിൽ കുലത്തിന്റെ ഒക്കെ നാശം, അതുപോലെ കർമ്മഫലം, പാപം കിട്ടുമോ, അങ്ങനെയൊക്കെയുള്ള ഭയം. പിന്നെ തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയണില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ നിന്നൊരു വിമുഖത പോലും അർജുനൻ ആ സമയത്ത് കാണിക്കുകയുണ്ടായി. ഇതെല്ലാം അർജുനൻ കാണിക്കുമ്പോൾ അർജുനന്റെ ധാരണ എന്താണ്? ജ്ഞാനിയായ ആണല്ലോ അർജുനൻ. അതുകൊണ്ട് ഭഗവാൻ ഇതൊക്കെ അംഗീകരിക്കുമെന്നാണ് ഒരു വേള അർജുനൻ ചിന്തിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഭഗവാൻ അങ്ങനെയല്ല ചെയ്തത് അല്ലേ? ആ വാദമുഖങ്ങളൊക്കെ പൊളിച്ചെടുക്കുകയാണ് ഇനിയുള്ള സമയത്ത് ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധ്യായം 2 സാഖ്യയോഗമാണ് ഇന്ന് നമ്മൾക്ക് നോക്കാനുള്ളത്.
ഗീതാ വിഷയത്തിന്റെ എല്ലാ വിഷയങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് പ്രഭുപാദ ഇതിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പേര് വെച്ചിട്ടുള്ളത്. ക്ഷത്രിയ വീര്യം നശിച്ചു പോയിട്ടുള്ള അർജുനൻ ധർമാധർമ്മങ്ങൾ അറിയാതെ ഏതാണ് ധർമ്മം ഏതാണ് അധർമ്മം അറിഞ്ഞൂടാ അല്ലെ, അങ്ങനെ വന്ന വേളയില് ഭഗവാനിൽ ശരണാഗതി അടയുന്നുണ്ട്. പൂർണ്ണമായിട്ട് ടോട്ടൽ സറണ്ടർ ആണ് ഇവിടെ ചെയ്യുന്നത്. ഏതാണ് എനിക്ക് ശ്രേയസ്കരം എന്ന് നിശ്ചയിച്ച് അങ്ങ് പറഞ്ഞു തന്നാലും എന്നാവശ്യപ്പെട്ടിട്ട് ഭഗവാന് ശരണാഗതി ചെയ്യുന്നതാണ് ഇനി നമ്മൾക്ക് കാണാൻ പോകുന്നത്. നശ്വരമായ ശരീരം, നമ്മുടെ ശരീരം നശിച്ചു പോകുന്നതാണ്, ശാശ്വതനായിട്ടുള്ളതാണ് ആത്മാവ്. ഇവ തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം വിവരിച്ചുകൊണ്ടാണ് ഭഗവാൻ ഉപദേശങ്ങള് സന്ദേശങ്ങള് ഈ അധ്യായത്തിൽ ആരംഭിക്കുന്നത്. പുനർജന്മം എന്നുള്ള പ്രക്രിയയും ഭഗവത് പ്രീതിക്കായിട്ട് നിസ്വാർത്ഥമായിട്ട് സേവനം ചെയ്യുക, കർമ്മഫലം ആസക്തി കർമ്മഫലം ആഗ്രഹിക്കാതെ അങ്ങനെ നിസ്വാർത്ഥ സേവനത്തിന്റെ സ്വഭാവം വിവരിച്ചു തരുന്നുണ്ട്. അങ്ങനെ ആത്മസാക്ഷാത്കാരം നമുക്ക് നേടാൻ കഴിയും. പിന്നെ ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിന്റെ സവിശേഷതകളും ഭഗവാൻ ഇതില് പറഞ്ഞു തരുന്നുണ്ട്. അർജുനനെ ബുദ്ധിയോഗത്തിലേക്ക് അല്ലെങ്കിൽ ഭക്തി യോഗത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഇവിടെ ആത്മാവിനെയും ശരീരത്തിനെയും അപഗ്രഥിച്ച് പറയുന്നത്. നമുക്കും അത് ആ സന്ദേശം നമുക്കും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. ഇന്നും പ്രസക്തമായിട്ടുള്ള ഈ ഗീതയിലെ സന്ദേശങ്ങൾ, ഗീതോപദേശം ഓരോ മനുഷ്യനെയും കർമ്മോന്മുഖമാക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭഗവത് സന്ദേശങ്ങൾ പക്ഷേ വെറുതെ കേട്ടാൽ പോരാ, ജീവിതത്തില് അത് പ്രായോഗികമാക്കണം. അങ്ങനെ ജീവിത വിജയം നമുക്കും കൈവരിക്കാൻ സാധിക്കും. അധ്യായം 2 ഗീതാ വിഷയ സംഗ്രഹം. സഞ്ജയ ഉവാച. അപ്പൊ സഞ്ജയൻ ധൃതരാഷ്ട്രയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അല്ലെ, ഇടയ്ക്കിടയ്ക്ക് യുദ്ധകളത്തിൽ എന്താണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണേ. 1-ാമത്തെ ശ്ലോകം. തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യമുവാച മധുസൂദന. മധുസൂദനൻ പറഞ്ഞു എന്നാണ് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുന്നത്. അപ്പൊ മധുസൂദന എന്ന് പറഞ്ഞാൽ മധു കൈടവന്മാരെ വധിച്ചതാണ് അല്ലെ ഭഗവാൻ. മധു കൈടവന്മാരുടെ കഥ നമുക്ക് അറിയാലോ അല്ലെ, വിവരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അറിയാം. അപ്പോഴ് മധുസൂദനന് അങ്ങനെയാണ് പേര് വന്നത്. അപ്പോഴ് ഭഗവാൻ ആ രാക്ഷസനെ കൊന്നു. ഇപ്പോൾ നമുക്ക് എന്താ വേണ്ടത്? അർജുനന് നിർവഹണത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന വ്യാമോഹം എന്നുള്ള അസുരനെയാണ് ഇവിടെ നശിപ്പിക്കേണ്ടത് അല്ലെ. കരുണ കാണിക്കേണ്ടത് എവിടെയാണെന്നുള്ള ധാരണ പോലും ഇപ്പോ നഷ്ടപ്പെട്ടിരിക്കുകയാണ് അർജുനന്. അതിന് പ്രഭുപാദ ഒരു ഉദാഹരണം കാണിക്കുന്നുണ്ട്. അതെന്താണ്? ഒരാള് മുങ്ങിച്ചാവാൻ പോവുകയാണ്, വെള്ളത്തിൽ മുങ്ങിച്ചാവാൻ നിൽക്കുന്ന ഒരാളെ അയാളുടെ വസ്ത്രം രക്ഷിച്ചത് കൊണ്ട് കാര്യമുണ്ടോ? അയാളുടെ ശരീരമല്ലേ രക്ഷപ്പെടുത്തേണ്ടത്. അങ്ങനെ അതാണ് ഇവിടെ ഉദാഹരണമായിട്ട് പ്രഭുപാദ് പറഞ്ഞിട്ടുള്ളത്. പരമാധികാരിയായിട്ടുള്ള ശ്രീകൃഷ്ണൻ ഭൗതിക ശരീരത്തിനെയും ആത്മാവിനെയും കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് ഇതിൽ പറഞ്ഞു തരാണ്. അങ്ങനെ നമുക്ക് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്താം. സത്യം എന്താണെന്ന് അറിഞ്ഞ് നമുക്ക് സത്യത്തെ കണ്ടെത്താം എന്നാണ് ഭഗവാൻ കാണിച്ചു തരുന്നത്. കർമ്മഫലം ഇച്ഛിക്കരുത്, ആഗ്രഹിക്കാതെ നമ്മളെ മൂലസ്വരൂപം എന്താണ്? നമ്മള് ഭഗവാന്റെ നിത്യദാസരാണ് നമ്മള്. ആ മൂലസ്വരൂപം നമ്മൾ എപ്പോ മറക്കണോ അപ്പോഴാണ് നമുക്ക് കഷ്ടതകൾ വന്നു ചേരുന്നത്. അപ്പൊ മൂലസ്വരൂപം എന്നുള്ള ആ സങ്കല്പത്തിൽ നമ്മൾ വർദ്ധിക്കണം. എല്ലാ കർമ്മങ്ങളും നമുക്ക് ചെയ്യാം. നിരന്തരം നമ്മൾ ചെയ്യേണ്ടതായ സ്വധർമ്മം അനുസരിച്ച് ചെയ്യാനുള്ള കർമ്മങ്ങള്, നിയത കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യണം. അത് ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം കിട്ടുന്നത്. 2-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച. കുതസ്ത്വാ കശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടമസ്വർഗ്യം അകീർത്തികരമർജുന. അർജുനന്റെ ഈ വാദമുഖങ്ങളൊക്കെ പൊളിച്ചടക്കി അല്ലെ. അങ്ങനെ അർജുനനെ ഒന്ന് പിടിച്ചു കുലുക്കാണ് ഈ ശ്ലോകം പറയണോട് കൂടിയിട്ട് ഭഗവാൻ ചെയ്യണത്. അർജുനനെ അങ്ങനെ അർജുനൻ വിചാരിച്ചു
എന്നെ എന്താ പറയാ അഭിനന്ദിക്കുകയാണ് ഭഗവാൻ ചെയ്യുക എന്നാണ് കരുതി. പക്ഷെ അതല്ല ഉണ്ടായത് ഇവിടെ. അപ്പൊ കുതസ്ത്വ കശ്മലമിതം, നിനക്ക് എവിടുന്നാണ് ഇങ്ങനെയുള്ള മാലിന്യങ്ങള് വന്നു ചേർന്നത് എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. ഈ ദുഷ്കീർത്തിക്ക് കാരണമാകുന്ന ഈ മാലിന്യം നിന്നെ എങ്ങനെ പിടികൂടി അർജുന എന്നാണ് ചോദിക്കുന്നത്. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇത് ഒട്ടും യോജിച്ചതല്ല. ഇതുകൊണ്ട് നിനക്ക് ഉപരിലോകങ്ങളല്ല കിട്ടുക, ദുഷ്കീർത്തിയാണ് സംഭവിക്കാൻ പോകുന്നേ എന്ന് പറയാണ്. പരമദിവ്യോത്തമ പുരുഷനും കൃഷ്ണനും ഒന്നാണ്. പരമദിവ്യോത്തമ പുരുഷനും ഭഗവാനും ഒന്നാണ്. അപ്പൊ ഭഗവത്ഗീതയിലെ എപ്പോഴും ശ്രീ ഭഗവാൻ ഉവാച എന്നാണ് പറയുന്നത്. ശ്രീകൃഷ്ണ ഉവാച എന്ന് പറയുന്നില്ല. ശ്രീകൃഷ്ണ ഉവാച എന്ന് പറഞ്ഞാൽ ഓൾ ഓവർ ദ വേൾഡ് നമ്മുടെ ഈ ഭഗവത്ഗീത എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് അല്ലെ. അപ്പൊ അതില് ഫോറിനേഴ്സ് ഒക്കെ വായിക്കുന്ന സമയത്ത് ശ്രീകൃഷ്ണ ഉവാച, ശ്രീകൃഷ്ണ സെഡ് എന്ന് പറഞ്ഞാൽ അതിന് ഇത്ര വാല്യൂ കിട്ടില്ല അല്ലെ. ഭഗവാൻ ഉവാച എന്ന് വരുമ്പോ എന്താണ്? സുപ്രീം ലോർഡ് ഹെഡ് ആണ് ഭഗവാൻ എന്നുള്ളത് വരും. മറ്റതൊരു കാലി ചെറുക്കൻ പോലെ, അത്ര നിസ്സാരതയിലേക്ക് പോകും. അതുകൊണ്ട് ഭഗവത്ഗീതയിൽ എവിടെയും ശ്രീ ഭഗവാൻ ഉവാച എന്നാണ് പറയുന്നത്. ഈ ഭഗവാൻ എന്നുള്ളത് നമ്മള് നിരപേക്ഷ സാക്ഷാത്കാരാണ്. ഇതിനെ 3 വിധത്തിൽ സാക്ഷാത്കരിക്കാം. ബ്രഹ്മം, പിന്നെ പരമാത്മാ, ഭഗവാൻ. അങ്ങനെ 3 തരത്തിൽ സാക്ഷാത്കരിക്കാം. ഇതിന് ഒരു ഉദാഹരണത്തിലൂടെ പറയുകയാണെങ്കിൽ സൂര്യന്റെ പ്രകാശമാണ് നമ്മൾ ആദ്യം കാണുക അല്ലെ. സൂര്യന്റെ പ്രകാശം കാണും നമ്മൾ, അത് ബ്രഹ്മനായിട്ട് സങ്കല്പിക്കാം. പിന്നെ നമ്മൾ കുറെ കൂടി അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് സൂര്യന്റെ ഉപരിതലമൊക്കെ നന്നായിട്ട് കാണാൻ പറ്റും. അതിനെ നമുക്ക് പരമാത്മാവ് എന്ന് കരുതാം. പിന്നെ വീണ്ടും നമ്മൾ അടുത്തറിയുമ്പോൾ നമുക്ക് മനസ്സിലാവും സൂര്യഗ്രഹം, അതിനകത്ത് സൂര്യദേവൻ രഥത്തിൽ സഞ്ചരിക്കുന്നു, അങ്ങനെയൊക്കെ. അത് ഭഗവാനായിട്ട് സങ്കല്പിക്കാം. ഇപ്പൊ വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ, അങ്ങനെ 3 തരത്തിലാണ്. ഓരോരുത്തരുടെ ദൃഷ്ടികോണ അനുസരിച്ച്, അവരവരുടെ ദൃഷ്ടി അനുസരിച്ച് അവരവര് സാക്ഷാത്കരിക്കുന്നത്. പലരും പലതരത്തിലാണ്. വേദവ്യാസൻ നമുക്കറിയാം. വേദവ്യാസനാണ് നമുക്ക് എല്ലാ സനാതന ഗ്രന്ഥങ്ങളുടെയും രചയിതാവ് എന്നുള്ളത്. അപ്പൊ വേദവ്യാസന്റെ പിതാവ് പരാശരമുനി. അദ്ദേഹം ഭഗവാൻ എന്നുള്ള ആ വാക്കിനെ നിർവചിച്ചത് എങ്ങനെയാണെന്നറിയോ? 6 ഭഗങ്ങളോട് കൂടിയതെന്നാണ്. സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം. അതില് നമുക്ക് നോക്കാം. സമ്പത്തിന്റെ കാര്യത്തിൽ ഭഗവാൻ പരിപൂർണനാണോ? നമുക്ക് നോക്കാം. എങ്ങനെയാന്ന് വെച്ചാല് ഭഗവാൻ അനേക കോടി ബ്രഹ്മാണ്ടങ്ങളുടെ ഉടമയാണ് അല്ലെ ഭഗവാൻ. ഇതിൽ കൂടുതൽ സമ്പത്തിന് എന്താ വേണ്ടത്? ഈ 6 ഭഗങ്ങളുടെയും പരിപൂർണത ഭഗവാനിൽ മാത്രമേ ഉള്ളൂ, വേറെ ആർക്കും ഇല്ല. ഇനി ശക്തിയുടെ കാര്യത്തിലാണെങ്കിലോ, ശക്തി നമുക്കറിയാം. ഗോവർദ്ധന ലീല അല്ലെ. ഗോവർദ്ധന പർവ്വതം 7 വയസ്സായ കുട്ടിയായിരിക്കുകയാണ് അത് ചെയ്തത്. അപ്പോ ശക്തിയുടെ കാര്യം. യശസ് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് ഓരോ അവതാരങ്ങൾ എടുത്തത് ഇന്നും നമ്മൾ പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. വേണ്ട, ഈ 5000 വർഷം മുമ്പ് ഉപദേശിച്ച ഗീതാജ്ഞാനം തന്നെ ഇപ്പോഴും പ്രസക്തമായിട്ട് നിലനിൽക്കുകയാണ്. ഇനി സൗന്ദര്യത്തിന്റെ കാര്യമാവട്ടെ, അതില് ബ്രഹ്മസംഹിതയില് ബ്രഹ്മലീലയില് ബ്രഹ്മാവ് പറഞ്ഞിട്ടുണ്ട്, കന്ദർപ്പകോടി കമനീയ വിശേഷ രൂപം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. കന്ദർപ്പൻ, കാമദേവൻ, കോടി കാമദേവന്മാരുടെ സൗന്ദര്യാണെന്ന് ഭഗവാൻ കൃഷ്ണന്. പിന്നെ ജ്ഞാനം,
ജ്ഞാനത്തിന്റെ കാര്യത്തില് ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനം അബോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേവ ചാഹം. ഈ വേദങ്ങളൊക്കെ ഉണ്ടാക്കിയത് തന്നെ ഭഗവാനാണ്. എല്ലാ ജ്ഞാനവും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. വേദങ്ങളിലൂടെ അറിയേണ്ടതും ഭഗവാനെ തന്നെയാണ്. ഇനി ജ്ഞാനത്തിന്റെ പരിപൂർണതയുടെ കാര്യത്തിൽ സംശയമില്ല. പിന്നെ ത്യാഗത്തിന്റെ കാര്യത്തിലാണെങ്കിൽ രാമായണത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ പട്ടാഭിഷേകം, ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പട്ടാഭിഷേകം നടക്കുന്ന സമയത്ത് എല്ലാത്തിന്റെ ഒരുക്കങ്ങളും ഉത്സാഹങ്ങളും നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് അല്ല ഭരതനെയാണ് രാജാവാക്കേണ്ടത് എന്ന് പറയുമ്പോൾ അപ്പോഴെന്താ ഉണ്ടാവണേ? അപ്പൊ ശ്രീരാമചന്ദ്ര പ്രഭുവിന് എന്തെങ്കിലും പ്രയാസമുണ്ടോ? അതുകൊണ്ട് വിരക്തി, ത്യാഗം ഉള്ള ആൾക്കാര് അങ്ങനെയാണ്. അപ്പൊ അദ്ദേഹം രാമായണത്തിൽ എന്താ പറയണേ? രാജ്യത്തെ രക്ഷിപ്പതിന്നു മതി അവൻ ഭരതൻ, രാജ്യം ഉപേക്ഷിപ്പതിന്നു ഞാനും മതി, ദണ്ഡമത്രേ രാജ്യഭാരം വഹിപ്പത്, ദണ്ഡകവാസത്തിന് ഏറ്റവും എളുതല്ലോ എന്നാ പറയണേ. അപ്പൊ അത് അത്രയും നിസ്സാരവൽക്കരിച്ച് പറയാണ്. എന്ത് രാജ്യഭാരം ഉണ്ടെങ്കിലും രാജാവായിട്ട് അഭിഷേകം ചെയ്താലും അതല്ല കാട്ടിൽ പോകേണ്ടി വന്നാൽ രണ്ടും സമഭാവനയോടെയാണ് അല്ലെ ത്യാഗം. അങ്ങനെ 6 ഗുണങ്ങള് അതിന്റെ പരിപൂർണത ഉൾക്കൊള്ളുന്ന ആ പരമപുരുഷനാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നാണ്. കൃഷ്ണനേക്കാൾ ഉത്കൃഷ്ടനായിട്ട് ആരുമില്ല, അദ്ദേഹത്തിന് തുല്യനായിട്ടും മറ്റാരുമില്ല. ഗോവിന്ദൻ എന്നറിയപ്പെടുന്ന ആദി ഭഗവാനാണ് കൃഷ്ണൻ. സർവകാരണങ്ങൾക്കും കാരണനാണ്. ഈശ്വര പരമാകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം എന്നാണ്. സച്ചിദാനന്ദ സ്വരൂപനും സർവകാരണങ്ങൾക്കും കാരണഭൂതനുമായിട്ടുള്ള ആദിപുരുഷനായ ഗോവിന്ദനാണ് എന്ന് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞു. ഭാഗവതത്തിലും പരമപുരുഷന്റെ വിവിധ അവതാരങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവതാരങ്ങളും പുരുഷ ആവിർഭാവങ്ങളും സ്വീകരിച്ച കൃഷ്ണനെ ആദിപുരുഷനായ ഭഗവാനായിട്ട് പറയുന്നുണ്ട്. ഏതേചാംശകലാപുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം ഇന്ദ്രാരിവ്യാകുലം ലോകം ഹൃദയം യുഗേ യുഗേ. അങ്ങനെ ഭഗവാൻ കൃഷ്ണനാണ് ഭഗവാൻ സ്വയം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആദിപുരുഷനായ ഭഗവാൻ തന്നെയാണ് കൃഷ്ണൻ. ഇതില് പറഞ്ഞേക്കണ ഈ ശ്ലോകത്തില് പറഞ്ഞേക്കണ അനാര്യൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അനാര്യൻ എന്ന് പറയുമ്പോ എന്താണ് അനാര്യൻ? ആര്യൻ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠൻ. അനാര്യൻ എന്ന് പറഞ്ഞാൽ അത് അർജുനനെ പോലുള്ള ഒരു ധനുർധരന് യോജിച്ചതല്ല ഈ പ്രവൃത്തി, ഈ സംഭാഷണം. ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മോചിതനാവാൻ അറിയാത്ത ഒരാളാണ് അനാര്യൻ. അത്തരത്തിലാണ് ഇപ്പോ അർജുനൻ പെരുമാറുന്നത്. ക്ഷത്രിയനായിരുന്നിട്ട് കൂടി യുദ്ധം ചെയ്യാൻ മടി കാണിക്കുകയാണ് അല്ലെ. നിയത കർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കുകയാണ് ചെയ്യുന്നത്. ആ ഭീരുത്വമാണ് അനാര്യന്മാർക്കാണ് ഈ ഭീരുത്വം യോജിക്കുക, അല്ലാതെ അർജുനനെ പോലെയുള്ള ആര്യനായ ഒരു വ്യക്തിക്കല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഈ 3ാമത്തെ ശ്ലോകം. ക്ലൈബ്യം മാസ്മഗമപാർത്ഥ നൈതത്വയുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്തോത്തിഷ്ടപരം തപ. അഭിമാനക്ഷതമേൽപ്പിക്കുകയാണ് ചെയ്യണേ അർജുനന്. സൈക്കോളജിക്കൽ അപ്രോച്ച് എന്നൊക്കെ പറയില്ലേ, ഒരു മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു നേരിടലാണ് ഭഗവാൻ അർജുനന്റെ നേരെ ചെയ്തു നോക്കുന്നത്. അങ്ങനെയുള്ള ഒരു ക്ലൈബ്യം എന്ന് വെച്ചാല് നപുംസക ഭാവം എന്നാണ് പറയുന്നത്. അതായത് പൗരുഷം നശിച്ചു പോയോ നിന്റെ എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത്. പാർത്ഥ നൈതത്വയുപപദ്യതേ എന്നാണ് പറയുന്നത്. നിനക്ക് തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് നീ എങ്ങനെ അധീനനായി? ഇത് നിനക്ക് യോജിക്കുന്നതല്ലല്ലോ എന്നാണ് പറയുന്നത്. ഈ ശത്രുക്കളെ ജയിക്കുന്ന ആളാണ് പരന്തപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അർജുനന്റെ പേര് കേട്ടാൽ തന്നെ ഈ ശത്രുക്കള് വിറയ്ക്കും. അത്ര ശൗര്യമുള്ള ഒരു ആളാണ് അർജുനൻ. അപ്പൊ ഇങ്ങനെ നിസ്സാരമായിട്ട് ഇങ്ങനെ ഈ ഹൃദയ ദൗർബല്യം കൊണ്ട് ഈ അവസരത്തിൽ ഇങ്ങനെ യുദ്ധത്തിൽ നിന്ന് പിന്മാറുന്നത് നിനക്ക് യോജിച്ചതല്ല എന്നാണ് ഭഗവാൻ പറയണത്.
നീ ഈ ദൗർബല്യത്തിനെയൊക്കെ ഉപേക്ഷിച്ച് നീ എഴുന്നേൽക്കൂ, കർമ്മനിരതനാവൂ എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ നീ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ അത് ദുഷ്കീർത്തികരമായിട്ടുള്ള ഒരു പ്രവൃത്തിയായി പോകും. അതുകൊണ്ട് അത് അർജുനന്റെ വ്യക്തിപ്രഭാവത്തിന് ഒട്ടും യോജിച്ചതല്ല. അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ അർജുനനെ ഒരു കളിയാക്കലോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഒരു മനസ്കതയില് പെരുമാറുന്നത്. ഈ കപട മനസ്കതയാണ് ഇപ്പൊ അർജുനനിൽ ഉള്ളത് എന്നാണ് ഭഗവാന് തോന്നിയത്. അപ്പൊ അതേ തരത്തിൽ തന്നെ തിരിച്ചടിക്കാണ് ഭഗവാൻ ചെയ്യുന്നത്. അടുത്ത ശ്ലോകം അർജുന ഉവാച. ഇനി 4 ശ്ലോകങ്ങളിലും കൂടി അർജുനൻ ഇങ്ങനെ വാദമുഖങ്ങൾ കൊണ്ടുവരും. അതിനുശേഷം ഭഗവാന്റെ ഉപദേശം. കഥം ഭീഷ്മമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭി പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. പറയുന്ന പൂജാർഹരായിട്ടുള്ള അവരെ ഇഷുഭി അസ്ത്രങ്ങളാൽ പ്രതിയോത്സ്യാമി എങ്ങനെ ഞാൻ തിരിച്ചടിക്കും, ഈ കഥം എങ്ങനെ ഭീഷ്മൻ ദ്രോണർ അങ്ങനെയൊക്കെയുള്ള പൂജാർഹരായിട്ടുള്ള അവരെ ഞാൻ എങ്ങനെയാണ് മധുസൂദന തിരിച്ചടിക്കുക? ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? ബഹുമാന്യരായ അവരെന്നെയാണ് അല്ലെ, ഭീഷ്മ പിതാമഹനും ദ്രോണാചാര്യരും. അവരെന്നും പൂജനീയര തന്നെയാണ്. ഇങ്ങോട്ട് എതിർത്തു എന്ന് വെച്ചാൽ തന്നെ അവരെ നമ്മൾ തിരിച്ചടിക്കാൻ പാടില്ല. അത്രയും ബഹുമാന്യരാണ് അവര്. വാക്സമരത്തിൽ പോലും ഏർപ്പെടാൻ പാടില്ല, മര്യാദയുള്ള സാമാന്യ മര്യാദ അങ്ങനെയാണ്. അങ്ങനെ ഉള്ള സമയത്ത് ഞാൻ എങ്ങനെ ഇവരെ അസ്ത്രം കൊണ്ട് നേരിടും എന്നാണ് ന്യായമായ ഒരു ചോദ്യം അർജുനൻ ഭഗവാനോട് ചോദിച്ചത്. കൂട്ടത്തില് നമ്മുടെ ശ്രീല പ്രഭുപാദ് പറയുന്നുണ്ട്, കൃഷ്ണനോട് അർജുനൻ ചോദിക്കുന്നുണ്ടാവും ഒരു വേള. അതായത് കൃഷ്ണൻ തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ അതല്ല ഗുരു സാന്ദീപനി മുനിയോ എതിർക്കാൻ തയ്യാറാവോ എന്ന് പോലും ഒരു വേള ചോദിച്ചേക്കാം. ഇനി 5-ാമത്തെ ശ്ലോകം ഗുരുന ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യമഭീഹ ലോകേ ഹത്വാർത്ഥകാമാംസ്തു ഗുരു നിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുതിരപ്രതിഷ്ഠാൻ. ഗുരുജനങ്ങളായ ആ മഹാത്മാക്കളുടെ ആ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭൈക്ഷ്യമഭീഹ ഭിക്ഷ എടുത്തിട്ട് ചെയ്യാണ് ശ്രേയസ്സായിരിക്കുക എന്നാണ്. ഗുരുവിനെ അഹത്വ, ഗുരുവിനെ ഹനിക്കാതെ ഭിക്ഷ എടുക്കാനാണ് ഞാൻ ഈ അവസരത്തില് ആഗ്രഹിക്കുന്നത്. ഹത്വാർത്ഥ കാമാംസ്തു ഗുരുവിനിഹൈവ, ഗുരുവിനെ കൊന്നിട്ട് ഭുഞ്ജീയ ഭോഗാൻ, അങ്ങനെയുള്ള ഭോഗങ്ങള് രക്തപങ്കിലങ്ങള് രുധിരപ്രതിഷ്ഠാൻ, രക്തപങ്കിലങ്ങളാകില്ലേ എന്നാണ്. ആസ്വദിക്കുന്ന സുഖങ്ങളൊന്നും ശരിയല്ല എന്നാണ് പറയുന്നത്. 2 മാർഗമാണ് ലക്ഷ്യത്തിലേക്കുള്ള 2 മാർഗമുണ്ട്. ശ്രേയോ മാർഗവും പ്രേയോ മാർഗവും. അപ്പൊ ഇതില് ശ്രേയസ് അല്ലല്ലോ, ശ്രേയോ മാർഗം അല്ലല്ലോ അത് എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ശ്രേയോ മാർഗം എന്ന് പറഞ്ഞാല് നമ്മൾ ആരാണ്, ഭഗവാൻ ആരാണ്, പരമാത്മാവ്, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, അവയുമായിട്ടുള്ള ആ ബന്ധം, അതിനെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ജീവിത മാർഗമാണ്, ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള മാർഗമാണ് ശ്രേയോ മാർഗം. പ്രേയോ മാർഗം എന്ന് പറഞ്ഞാല് അവനവന്റെ ഭൗതിക സുഖങ്ങൾക്ക് വേണ്ടി ഭഗവാനെ ആശ്രയിക്കുക, അങ്ങനെ പോകുന്ന മാർഗമാണ് പ്രേയോ മാർഗം. അപ്പൊ ഇത് ശ്രേയസ്സാണോ എന്നാണ് ചോദിക്കുന്നത്. വൈദിക നിയമങ്ങൾ അനുസരിച്ചിട്ട് ദുഷ്കൃത്യം ചെയ്യുന്നവരും വിവേകം നശിച്ചവരുമായിട്ടുള്ള ഒരു ഗുരുവിനെ ഉപേക്ഷിക്കാമെന്നുണ്ട്. ഭീഷ്മരും ദ്രോണരും കൗരവപക്ഷത്തായതുകൊണ്ട് അവരുടെ സഹായം സ്വീകരിച്ചത് കൊണ്ട് അങ്ങനെ ആ പക്ഷം ചേരാൻ ബാധ്യസ്ഥനായി എന്നേ ഉള്ളൂ. എങ്കിലും അവര് ഉന്നതര് തന്നെയാണ്. അവരെ വധിച്ചിട്ട് കിട്ടുന്ന ഭൗതിക സുഖങ്ങൾ എനിക്ക് വേണ്ട എന്ന് തന്നെയാണ് അർജുനൻ പറയുന്നത്. അർജുനൻ നമ്മളെ പോലെ ഒരു സാധാരണക്കാരനല്ല അല്ലെ. ദേവലോകത്ത് പോലും യാത്ര പോയിട്ട് ധാരാളം സമ്മാനങ്ങളും ദിവ്യ അസ്ത്രങ്ങളും
ഒക്കെ സമാനമായി നേടിയിട്ടുണ്ട്. അത്രയും ദിവ്യനായിട്ടുള്ള ഒരാൾ തന്നെയാണ് അർജുനൻ. പിന്നെ രാജസുഖം, ഹസ്തിനപുരത്തിലെ കുറച്ചു നാളെങ്കിലും യുധിഷ്ഠിരൻ രാജാവായിരുന്നപ്പോ രാജസുഖങ്ങൾ വേണ്ടുവോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ പോരാതെ കഷ്ടതകൾ ഒരുപാട് അറിഞ്ഞിട്ടുണ്ട് അല്ലെ, വനവാസം, അജ്ഞാതവാസകാലം, അങ്ങനെയുള്ള കാലത്ത്. അങ്ങനെ എല്ലാ തരത്തിലും ജീവിതം കണ്ട ഒരാളാണ് അർജുനൻ. ശ്ലോകം 6. ന ചൈതദ്വിദ്മകദരന്നോ ഗരീയോ യദ്വാ ജയേമയതി വാനോ ജയേയു യാനേവ ഹത്വാ ന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്ര. അർജുനന് വിരക്തി വരികയാണ്. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിയില്ല. ധൃതരാഷ്ട്ര പുത്രന്മാരെ കൊന്നിട്ട് നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? നമ്മുടെ മുമ്പാകെ യുദ്ധത്തിന് തയ്യാറായിട്ട് അവര് വന്നിട്ടുണ്ട് എങ്കിലും യുദ്ധം ചെയ്യുക ക്ഷത്രിയരുടെ കടമയാണെന്ന് അറിയാം. എങ്കിലും അനാവശ്യമായിട്ട് ഈ ഹിംസ ചെയ്യണോ, അതോ ഞാൻ ഇതിൽ നിന്ന് പിന്മാറി ഭിക്ഷയാചിച്ച് ജീവിക്കണോ? ഇങ്ങനെ രണ്ടിലൊന്ന് തീരുമാനം എടുക്കാൻ അർജുനന് സാധിക്കുന്നില്ല. വനവാസകാലത്തും അതുപോലെ അജ്ഞാതവാസകാലത്തും ഒക്കെ പാണ്ഡവര് എന്താ ചിന്തിച്ചുറപ്പിച്ചിരുന്നത്? മടങ്ങി വന്നിട്ട് കൗരവരോട് പ്രതികാരം ചെയ്യണമെന്ന് തന്നെയായിരുന്നു വിചാരിച്ചിരുന്നത് അല്ലെ. പക്ഷെ ഇവിടെ ഇപ്പോ യുദ്ധത്തിന്റെ സന്നിഗ്ധ ഘട്ടത്തിലെത്തിയപ്പോ എന്താ ചെയ്യണേ? വേണോ വേണ്ടേ എന്നുള്ള ഒരു തീരുമാനമില്ലായ്മ അവിടെ വരികയാണ്. ഇനിയിപ്പോ ഇവരെല്ലാം മരിച്ചതിന് ശേഷം നമുക്ക് രാജ്യം കിട്ടിക്കഴിഞ്ഞാലും ജീവിതം ദുസ്സഹമാവും, അതും മറ്റൊരു തരത്തിലൊരു പരാജയം തന്നെയല്ലേ എന്നൊക്കെയാണ് അർജുനന്റെ ചിന്ത. അതുകൊണ്ട് ഒരു വിരക്തന്റെ, ഒരു സന്യാസത്തിന് പോകുന്ന ആളുടെ പോലെയുള്ള ഭാവത്തിലേക്കാണ് അർജുനൻ വരുന്നത്. വീണ്ടും പറയുന്നു 7ാമത്തെ ശ്ലോകം. कार्पण्यदोषोपहत स्वभाव पृच्छामि त्वां धर्मसम्मूढचेताः यच्छ्रेयस्यान्निश्चितं ब्रूहि तन्मे शिष्यस्तेऽहं शाधि मां त्वां प्रपन्നം. പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. അർജുനൻ ഗുരുവിന് സർവാത്മന കീഴടങ്ങാണ്, ടോട്ടൽ സറണ്ടറായി. ഇന്നത്തെ ഓരോരുത്തരും എന്താ വിചാരിക്കണേ? താൻ ഒരു വലിയ കേമനാണെന്നാണ് ഓരോരുത്തരും വിചാരിക്കണേ അല്ലെ. ശക്തിശാലിയായിട്ടുള്ള ധനുർധനരായിട്ടുള്ള അർജുനൻ എത്ര വിനമ്രതയോടെയാണ് അല്ലെ ഭഗവാനില് ശരണാഗതി ചെയ്യണത്. അതായത് നമുക്ക് എന്ത് കാര്യങ്ങൾക്കും ഗുണം കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു ഗുരുവിന്റെ നിർദ്ദേശം, ആജ്ഞകള് ഒക്കെ നമുക്ക് ആവശ്യമാണ്. സക്സസ് ഹാസ് മെനി ഫാദേഴ്സ് എന്ന് പറയും, ഫെയിലിയർ ഈസ് ആൻ ഓർഫൻ എന്നും പറയും. ഈ ജീവിത വിജയം നേടിയ ആൾക്കാർക്കൊക്കെ പല ഗോഡ് ഫാദേഴ്സ് പോലെ ഉണ്ടാവുന്ന പറയണേ. അതുപോലെ സക്സസ് ഹാസ് മെനി ഫാദേഴ്സ് ആൻഡ് ഫെയിലിയറിനോ ഈസ് ആൻ ഓർഫൻ. ഇത് ജീവിതത്തിൽ പരാജയം നേടിയവർക്കോ പറഞ്ഞു തരാനോ ഉപദേശിക്കാനോ ഗുരുവോ അങ്ങനെ മുതിർന്നവരോ ഒന്നും കാണില്ല. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും എന്ന് പറഞ്ഞിട്ട് അർജുനൻ കീഴടങ്ങാണ്. ഭഗവാനോട് എന്നെ ശിഷ്യനാക്കൂ എന്ന് പറയാണ്. പ്രകൃത്യാ തന്നെ ഭൗതിക കർമ്മങ്ങളെല്ലാം ആരെയും അമ്പരപ്പിക്കും. ഓരോ അടിവെപ്പിലും നമുക്ക് ആശങ്ക വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജീവിത ലക്ഷ്യം നിറവേറ്റുന്നതിന് വഴി കാട്ടിത്തരാൻ വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോ നമ്മൾ ആഗ്രഹിക്കാതെ തന്നെ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും വരും. അതിൽ നിന്നൊക്കെ മോചനം കിട്ടാൻ നമുക്കൊരു ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരു വൈഷ്ണവൻ, അതായത് ഒരു ആത്മീയ ആചാര്യന്റെ സഹായം ഉണ്ടാവണമെന്ന് എല്ലാ വൈദിക ഗ്രന്ഥങ്ങളും തന്നെ വിധിച്ചിട്ടുണ്ട്. ആരും കൊളുത്താതെ തന്നെ കത്തിപ്പടരുന്ന കാട്ടുതീ പോലെയാണ് ജീവിത പ്രശ്നങ്ങൾ വന്നു ചേരുക. എപ്പോഴാണ് പ്രശ്നങ്ങൾ വരിക? നമ്മൾ ആഗ്രഹിച്ചിട്ടല്ല,
അങ്ങനെ ഓരോരോ വിഭ്രാന്തികൾ വരുമ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ ഇപ്പൊ അർജുനന്റെ ആ നിലപാട് തന്നെയാവും നമുക്കും ഉണ്ടാവുക. അങ്ങനെ ആവശ്യമില്ലെങ്കിൽ ഇപ്പൊ കാട്ടുതീയെ നമുക്ക് ആവശ്യം ഉണ്ടായിട്ടാണോ, എന്നാലും അത് കത്തി പടരുക തന്നെ ചെയ്യും അല്ലെ. ഇതിൽ നിന്നൊക്കെ നമ്മൾ ആത്മീയ ഗുരുവിനെ സമീപിക്കുക. പാരമ്പര്യമുള്ള ഒരു ആത്മീയ ഗുരു ആയിരിക്കണം. അദ്ദേഹത്തിന് വിശ്വാസ്യനായ ഒരു ആത്മീയ ഗുരുവിനെ ലഭിച്ച വ്യക്തിക്ക് എല്ലാത്തിലും ഒരു അറിവുണ്ടാവും എന്നാണ് പറയുന്നത്. ആത്മസാക്ഷാത്കാരം, അതിന്റെ സയൻസ്, അതിനൊരു ശാസ്ത്രമുണ്ട്. ആ ശാസ്ത്രം അറിയാണ്ട് മനുഷ്യൻ എന്നുള്ള നിലയിൽ ജീവിത പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാണ്ട് വെറുതെ ഈ മൃഗങ്ങളെ പോലെ, പട്ടികളെ പൂച്ചകളെയൊക്കെ പോലെ ഈ ലോകം വിട്ടു പോകേണ്ടി വരിക. ശരിയായിട്ട് ജീവിക്കുക, ജീവിതം ആസ്വദിച്ച് ജീവിക്കുക, അതല്ല ജീവിത വിജയം നേടുക. അങ്ങനെയൊന്നും ചെയ്യാതെ വെറുതെ മൃഗങ്ങൾ ചെയ്യണ പോലെ തന്നെ, മൃഗങ്ങൾക്കും ഉണ്ട് മനുഷ്യനും ഉണ്ട് അല്ലെ. എന്താണ് ആഹാരം, ഭയം, മൈഥുനം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമ്മളും ചെയ്യും. ആഹാരം, നിദ്ര, അതൊക്കെ നമുക്കും ഉണ്ട് മൃഗങ്ങൾക്കും ഉണ്ട്. അങ്ങനെ ജീവിച്ച് ഈ ലോകം ത്യജിച്ചു പോയ അവരെ കൃപണൻ എന്നാണ് പറയാ. ബുദ്ധിയില്ലാത്ത, ബുദ്ധിമോശത്തോടു കൂടി ജീവിക്കണവരാണ് അവര്. ഈ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മനുഷ്യജന്മത്തെ ഉപയോഗപ്പെടുത്തുക. അതായത് മനുഷ്യജന്മം എന്ന് പറയണത് തന്നെ ഒരു അമൂല്യ സ്വത്താണ്. നമുക്ക് എപ്പോഴും കിട്ടില്ല അത്, ഈ ഒരു അവസരം. ഇതൊരു ശ്രേഷ്ഠമായിട്ടുള്ളതാണ്, അമൂല്യാണ്. അത് ഒരു ചന്ദന മരത്തിന്റെ ഒരു തുണ്ട് നമുക്ക് കിട്ടുകയാണെന്ന് വിചാരിക്കാം. ഒരു ചന്ദന മരത്തിന്റെ തടിയുടെ ഒരു കഷ്ണം, വലിയ വില പിടിച്ചതാണ് അല്ലെ ചന്ദന മരം. അത് നമ്മൾ വെറും വിറക് കൊള്ളിയായിട്ട് നമ്മൾ അത് കത്തിച്ച് കഴിയുകയാണെങ്കിലോ, അതുപോലെയാണ് നമ്മൾ പലരും ഇപ്പൊ ചെയ്യുന്നത്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ മനുഷ്യ ജന്മം അത് വെറുതെ ഒരു വാല്യൂ കൊടുക്കണില്ല അതിന്. അതിന് ഒരു അമൂല്യ സ്വത്താണ് നമ്മുടെ ഈ ജീവിതം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാതെ ഓരോ ദിനം തള്ളിക്കളഞ്ഞ് അങ്ങനെ ഒരു ദിവസം മരിച്ചു പോവുകയാണ് ചെയ്യണത് എന്ന് അറിയാം. പിന്നെ അർജുനനിലുള്ള ഈ ദൗർബല്യം മാറ്റാൻ ഇനിയും പല പല ഉപായങ്ങള് ഭഗവാൻ കൊണ്ടുവരികയാണ്. ഭഗവത്ഗീതയുടെ ആദിമ ഗുരുവായിട്ട് നമുക്ക് പറയാം ഭഗവാൻ ശ്രീകൃഷ്ണനെ പറയാം. ആദ്യത്തെ ശിഷ്യൻ അർജുനനും ആയിരിക്കും. 8ാമത്തെ ശ്ലോകം, നഹി പ്രപശ്യാമി മമാപനുദ്യാച്ഛോകമുച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാ വസം പത്നമൃദ്ധം രാജ്യം സുരാണാമപി ചാധിപത്യം. എന്താ പറയണേ, ശത്രുരഹിതമായിട്ട് സമ്പൽ സമൃദ്ധമായിട്ട് ഉള്ള ഒരു രാജ്യം എതിരാളികൾ ഒന്നുമില്ലാത്ത രീതിയിൽ കിട്ടുകയാണെങ്കിലും, അങ്ങനെ കിട്ടിയാൽ പോലും എനിക്ക് ഈ എന്റെ എന്താ പറയാ ദുഃഖത്തിന് ഒരു അറുതി ഉണ്ടാവില്ല എന്നാണ് അർജുനൻ പറയണത്. എന്റെ ദുഃഖത്തെ അകറ്റാൻ ഇതിനൊന്നിനും സാധിക്കില്ല. ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖം, ഇന്ദ്രിയങ്ങളെ വരട്ടിക്കളയുന്ന ഈ ദുഃഖത്തിനെ ശമിപ്പിക്കാൻ ഏതിനും കഴിയില്ല എന്ന്. ഭൂമി കിട്ടുകയാണ്, രാജ്യം കിട്ടുകയാണെങ്കിലോ, അതല്ല സ്വർഗം കിട്ടുകയാണെങ്കിൽ പോലും സാധിക്കില്ല എന്നാണ് പറയണത്. മതസിദ്ധാന്തങ്ങളെയും നീതിശാസ്ത്രങ്ങളെയും മുൻനിർത്തിയിട്ട് വാദമുഖങ്ങൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ സഹായം കൂടാതെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് അർജുനന് തീരുമാനമായി. അങ്ങനെ അർജുനൻ ഭഗവാന്റെ സഹായത്തിനായിട്ട് നിൽക്കുകയാണ് ഇപ്പോ. കൃഷ്ണ അവബോധ ശാസ്ത്രത്തിൽ നൈപുണ്യം ആർജിക്കാത്ത അഥവാ ഒരു വൈഷ്ണവനല്ലാത്ത വ്യക്തി, അയാൾ പണ്ഡിത ബ്രാഹ്മണനും സർവജ്ഞനും വേദാന്തിയുമായിരുന്നാൽ കൂടി ആത്മീയ ഗുരുവാവാൻ യോഗ്യനല്ല. ഈ കുലം നോക്കണം, അതുപോലെ ശുദ്ധ ഭക്തനാണോ എന്ന് നോക്കണം. ഉത്തമ ഭക്തനായിട്ടുള്ള ഒരു കൃഷ്ണാവബോധ ശാസ്ത്രത്തില് നൈപുണ്യം ആർജിച്ച ഒരാളെയാണ് നമ്മൾ എപ്പോഴും ഗുരുവായിട്ട് സ്വീകരിക്കേണ്ടത്.
ഈ ജനനം, വാർദ്ധക്യം, രോഗം, മരണം അങ്ങനെയുള്ള ആ ഭൗതിക സംബന്ധിയായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ ഒന്നും സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ ഒന്നും പരിഹരിക്കാൻ കഴിയില്ല അല്ലെ. അത് മനുഷ്യരെപ്പോഴും പല പല വിവിധ മാർഗങ്ങളിലൂടെ സമാധാനം തേടി അലിഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥമായിട്ടുള്ള ആനന്ദം നേടണമെങ്കിലോ ഭഗവാനെ നമ്മള് ചേർത്ത് നിർത്തണം, ഭഗവാനിൽ നമ്മൾ ചേരണം, ഭഗവാനെ നമ്മൾ എപ്പോഴും മറക്കാതിരിക്കണം. നമ്മള് മൂലസ്വരൂപം നമ്മുടെ മറക്കരുത്. മൂലസ്വരൂപം നമ്മള് നിത്യദാസത്വമാണ്, ഭഗവാന്റെ ദാസരാണ് നമ്മളെല്ലാവരും. അങ്ങനെ സത്കർമ്മങ്ങൾ ചെയ്യാം. അത് ആഗ്രഹത്തോടെയല്ല, കാമ്യകർമ്മമായിട്ടല്ല. ഇങ്ങനെ ചെയ്താൽ എനിക്ക് ഇന്നത് കിട്ടും അങ്ങനെ വിചാരിച്ചിട്ടല്ല ചെയ്യേണ്ടത്. ഭഗവാന്റെ ഇച്ഛയ്ക്കായിട്ട്, ഭഗവാന് സമർപ്പിതമായിട്ട് സത്കർമ്മങ്ങൾ ചെയ്യാം. അങ്ങനെ സത്കർമ്മങ്ങൾ ചെയ്യുമ്പോഴാണ് അത്രേ സ്വർഗപ്രാപ്തി ഒക്കെ ഉണ്ടാവുന്നത്. പക്ഷെ സ്വർഗപ്രാപ്തിയെക്കാളും ഉപരിയായിട്ടുള്ളത് എന്തെങ്കിലും ആണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. എന്താ? ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി എന്നാണ് പറയണത്. സത്കർമ്മങ്ങളുടെ ഫലം അവസാനിക്കുമ്പോൾ നമ്മൾ എന്ത് വേണം? ആനന്ദത്തിന്റെ കൊടുമുടിയിൽ നിന്ന് വീണ്ടും ജീവിതത്തിന്റെ പടുകുഴിയിലേക്ക് വീഴേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ ആഗ്രഹിക്കേണ്ടത് സ്വർഗപ്രാപ്തി ഒന്നുമല്ല, ഭഗവാന്റെ കൂടെ ഇരിക്കാനുള്ള അവസരമാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. ദുഃഖങ്ങളെ എന്നേക്കുമായി അവസാനിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അർജുനൻ ചെയ്യണ പോലെ സർവാത്മന ഭഗവാനെ ആശ്രയിക്കുക തന്നെ വേണം എന്നാണ് പറയുന്നത്. വ്യക്തമായിട്ടുള്ള പരിഹാരം വേണമെന്നുണ്ടെങ്കിൽ, പ്രശ്നങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് അർജുനൻ ചെയ്ത പോലെ ഭഗവാനോട് അപേക്ഷിക്കുക തന്നെയാണ്. അത് തന്നെയാണ് ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്ന വഴി. 9ാമത്തെ ശ്ലോകം സഞ്ജയൻ വീണ്ടും പറയുകയാണ്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ ഹൃഷീകേശം ഗുഢാകേശ പരം തപ നയോത്സ്യ ഇതി ഗോവിന്ദമുക്ത്വാ തൂഷ്ണീം ബഭൂവഃ. ഇങ്ങനെ ഏവമുക്ത്വാ ഹൃഷീകേശം ഭഗവാൻ സഞ്ജയൻ പറയാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ട് ശത്രു സംഹാരിയായ അർജുനൻ വീണ്ടും ഋഷികേശ ഗോവിന്ദ എന്ന് വിളിച്ചിട്ട് ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനിയായിട്ടിരുന്നു എന്നാണ്. പിന്നെ ഒന്നും പറയുന്നില്ല. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ടിട്ട് ഭിക്ഷാടനത്തിന് പോവുകയാണെന്ന് അറിയുമ്പോ നമ്മുടെ ധൃതരാഷ്ട്രർക്ക് ചിലപ്പോ സന്തോഷം ഉണ്ടായേക്കാം അല്ലെ. അർജുനനെ ആയിരുന്നു അവർക്ക് ഏറ്റവും പേടി അല്ലെ. അത്രയും പിടിച്ചു നിൽക്കാൻ പറ്റുമോ അർജുനന്റെ മുമ്പിൽ എന്റെ മക്കൾക്ക് എന്നൊക്കെ ആയിരുന്നു. അവസാനം പറയും ധൃതരാഷ്ട്രർക്ക് കൃഷ്ണന്റെ ഉപദേശം ഇപ്പൊ കിട്ടാൻ പോവാണ് അർജുനന് എന്നറിയുമ്പോ ധൃതരാഷ്ട്രർക്ക് നിരാശ വരാനേ വഴിയുള്ളൂ. 10ാമത്തെ ശ്ലോകം തമുവാച ഹൃഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർമധ്യേ വിഷീദന്തമിതം വച. അങ്ങനെ ഇരു സൈന്യങ്ങളുടെയും നടുവില് ദുഃഖിതനായിട്ട് നിൽക്കണ അർജുനനോട് ഒരു മന്ദഹാസത്തോടെ കൃഷ്ണൻ പറയാണ്. ഭഗവാൻ പറയാൻ തുടങ്ങി. അങ്ങനെ പറയാണ്. ഈ ഭഗവാന്റെ ഈ മന്ദഹാസത്തോടെയുള്ള ആ നിൽപ്പ് അതെന്തായിരിക്കും ഉദ്ദേശിക്കണേ ഭഗവാൻ ആ മന്ദഹാസം കൊണ്ട്? അത് ഒരു വേള അർജുനൻ എന്റെ ശിഷ്യനായി അല്ലെ, ശിഷ്യനായത് കൊണ്ടായിരിക്കോ? ശിഷ്യത്വം സ്വീകരിക്കാൻ അർജുനൻ തയ്യാറായത് കൊണ്ടാണോ ഭഗവാന്റെ മന്ദഹാസം? അതോ ഇനി എന്താണ്? ഭഗവാൻ ഈ സിറ്റുവേഷൻ ഭഗവാൻ എന്നെ ക്രിയേറ്റ് ചെയ്തതായിരിക്കോ? ഈ സന്ദർഭത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ഭഗവാന്റെ തന്നെ ഒരു ഇച്ഛയായിരിക്കോ? കാരണം ഇനി വരുന്ന കാലങ്ങളിലുള്ള ജീവസത്തകൾക്കെല്ലാം ഈ ഒരു സന്ദേശം ഈ ഭഗവത്ഗീതയിലൂടെ സന്ദേശം നൽകി അവരെ പുനരുദ്ധരിപ്പിക്കാനും അവരെ ജീവിത വിജയത്തിലേക്ക് നയിക്കാനും വേണ്ടിയിട്ട് ഈ ഒരു അവസരം വിനിയോഗിക്കാൻ എനിക്ക് കഴിഞ്ഞു എന്നോർത്തിട്ടാണോ ഭഗവാൻ മന്ദഹസിച്ചിട്ടുണ്ടാവുക? നമുക്ക് നോക്കാം. ഉറ്റമിത്രങ്ങളായ ഋഷികേശനും ഗുഡാകേശനും തമ്മിലുള്ള സംഭാഷണം തുടരുന്നു. സുഹൃത്തുക്കളായ എന്ന് പറയുമ്പോൾ ഒരേ നിലയിലുള്ളവരാണ്. പക്ഷെ ഇപ്പൊ ഒരാള് സ്വമേധയാ മറ്റയാളുടെ ശിഷ്യനായി അല്ലെ. അങ്ങനെ സ്നേഹിതൻ ശിഷ്യനായത് ഓർത്താണോ മന്ദഹസിച്ചത്?
എല്ലാവരുടെയും പ്രഭുവായിക്കൊണ്ട് സർവേശ്വരനായ അദ്ദേഹം എപ്പോഴും ഉന്നത പദവിയിൽ തന്നെയാണ്. അല്ലാതെ ഇപ്പോ തേരാളിയായി എന്ന് വെച്ചിട്ട് ഭഗവാന്റെ സ്ഥാനമാനങ്ങൾക്ക് ഒരു കുറവും ഉണ്ടാവുന്നില്ല അല്ലെ. ഈ ഗുരു ശിഷ്യന്മാർ തമ്മിലുള്ള ഈ സംവാദം തുടരാൻ പോകുന്ന ഈ സംവാദം ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ചിട്ടായതുകൊണ്ട് തന്നെ സർവർക്കും ഗുണപ്രദം തന്നെയാണ് അല്ലെ. ഇനി ഇപ്പൊ നമ്മളെ പോലെ 5000 വർഷത്തിന് ഇപ്പുറം ഇവിടെ നമ്മൾക്കും ഇത് പ്രയോജനപ്രദമായിട്ടുണ്ട്. അത് തന്നെയായിരുന്നു ഭഗവാന്റെ ഉദ്ദേശവും. ശ്രീ ഭഗവാൻ ഉവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗദാസൂന ഗദാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഃ. ഇപ്പൊ ഭഗവാൻ പറയാം, അറിവുണ്ടെന്നുള്ള അർജുനന്റെ ഭാവത്തെ പൊളിച്ചടക്കി. നല്ല ജ്ഞാനിയാണ് ഞാൻ എന്നൊക്കെ ഭാവിക്കുന്നുണ്ടായിരുന്നു അർജുനൻ അല്ലെ. അത് പറയുന്നുണ്ട് ഇവിടെ. അശോച്യാൻ അന്വശോചസ്, അതായത് ദുഃഖിക്കേണ്ടവരല്ലാത്തവരെ കുറിച്ചിട്ട് നീ ദുഃഖിക്കുകയാണ്. പ്രജ്ഞാവാദാംശ്ച, വലിയ പണ്ഡിതനാണ് എന്നുള്ള പോലെ സംസാരിക്കണം, ആ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ. ഗദാസൂന അങ്ങനെ പണ്ഡിതന്മാരോ ഗദാസൂന മരിച്ചവരെ, പോയവര് മരിച്ചവരെ കുറിച്ചോ അല്ലെങ്കിൽ മരിക്കാത്തവരെ കുറിച്ചോ അങ്ങനെ പണ്ഡിതൻ എന്ന് പറഞ്ഞ പണ്ഡിതനാണെന്നുണ്ടെങ്കിൽ ദുഃഖിക്കില്ല. നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു എങ്കിലും ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിച്ചിരിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പോ അദ്ദേഹത്തെ പരോക്ഷമായിട്ട് വിഡ്ഢി എന്ന് വിളിക്കുകയാണെന്നാ പറയണേ ഭഗവാൻ. അങ്ങനെ ഗുരുവിന്റെ നിലപാടെടുത്തിട്ട് ശാസിക്കാനും ഒരു വേള തുടങ്ങി. നീ ഒരു ബുദ്ധിമാനെ പോലെ സംസാരിക്കുന്നു, പക്ഷെ അറിവുള്ളവരൊക്കെ ദേഹം എന്താണെന്നും ആത്മാവാണ് എന്താണെന്നും അറിഞ്ഞിട്ടുള്ളവര് ഇതുപോലെ ദുഃഖിക്കാൻ തയ്യാറാവില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പണ്ഡിതൻ എന്ന് വെച്ചാൽ പണ്ടാന്ന് വെച്ചാൽ ആത്മാവ്. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ ആത്മാവിനെ അറിയുന്നത്. അത് നമ്മുടെ ദുഃഖത്തിനെ ഇല്ലാതാക്കുന്ന അറിവ്, അതാണ് പാണ്ഡിത്യം എന്ന് പറഞ്ഞാല്. ഈശ്വരൻ, ആത്മാവ്, അങ്ങനെയുള്ള അതിനെ കുറിച്ചൊക്കെ നന്നായിട്ട് അറിവുള്ള ഒരാളാണ് പണ്ഡിതൻ. യഥാർത്ഥ അറിവുള്ള പണ്ഡിതൻ ഒരിക്കലും ദുഃഖിക്കില്ല എന്നാണ്. ആത്മാവിനെ കുറിച്ച് ഉള്ള അറിവിനെ പരാവിദ്യ എന്നും പറയും. അപരാവിദ്യ എന്ന് പറഞ്ഞാൽ മറ്റു വിദ്യകൾ. ആത്മജ്ഞാനത്തിനെയാണ് പരാവിദ്യ. 12ാമത്തെ ശ്ലോകം. നത്വേവാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാഃ ന ചൈവന ഭവിഷ്യാമ സർവേ വയമതഃപരം. പറയാണ്, പുനർജന്മത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഈ കാണുന്ന ജനാധിപന്മാര് രാജാക്കന്മാരും എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാണ്ട് ആവൂല്ല എന്നാണ് പറയുന്നത്. വേദങ്ങളിൽ കഠോപനിഷത്തും ശ്വേതാശ്വേതരോപനിഷത്തിലും ഒക്കെ പറയുന്നുണ്ട്, സർവേശ്വരനായ കൃഷ്ണൻ എണ്ണമറ്റ ജീവാത്മാക്കളെ അവരവരുടെ കർമ്മങ്ങൾക്കും അവ ഉളവാക്കുന്ന പ്രതികരണങ്ങൾക്കും അനുയോജ്യമായിട്ട് വ്യത്യസ്ത പരിതസ്ഥിതികളിൽ പുലർത്തിപ്പോരാണ്. അവരുടെ കർമ്മഫലം അനുസരിച്ച് ഓരോരോ ജീവിതം അവർക്ക് ഉണ്ടാവാൻ ആ സർവേശ്വരൻ തന്നെ തന്റെ സമ്പൂർണ്ണ അംശങ്ങളായി ഓരോ ജീവസത്തയുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട്. ഉള്ളിലും പുറത്തും ഒരേ പരമപുരുഷനെ കാണാൻ കഴിവുള്ള സാധുജനങ്ങൾക്ക് പരിപൂർണവും ശാശ്വതവുമായ സമാധാനം ലഭിക്കും. നമ്മുടെ മനസ്സ് എന്ന് പറഞ്ഞാൽ ആ മനസ്സിലെ പല ചിന്തകൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും അല്ലെ. ആ മനസ്സിന്റെയും അപ്പുറത്ത് ജീവൻ, ആ ജീവൻ പോകുമ്പോഴാണ് എല്ലാം നിശ്ചലായി അല്ലെ. തിരമാല കടലിൽ അടങ്ങുന്ന പോലെ ചിന്തയൊക്കെ ജീവനില് ലയിച്ച് കിടക്കുന്ന ഒരു അവസരമുണ്ട്. അതാണ് സുഷുപ്തി, ഉറക്കം അല്ലെ. സുഷുപ്തി സ്വയം ലയിച്ചിരിക്കാനായിട്ട് ഭഗവാൻ തന്നെ കൊടുക്കുന്ന സമ്മാനാണ് ഉറക്കം. എല്ലാവർക്കും ജീവസത്തകൾക്ക് ആ സുഷുപ്തി ഭഗവാന്റെ തന്നെ ഒരു വരദാനാണെന്നാ പറയണേ. അസ്തിത്വത്തിലേക്കുള്ള ഒരു ലയമാണ് അവിടെ നടക്കണേ. എന്നാ ഈ ധ്യാനത്തിലൂടെ നമ്മള് ചിന്തകളെ അടക്കും അല്ലെ. യോഗികളൊക്കെ, നമ്മള് സാധാരണക്കാർക്ക് പറ്റില്ല.
ധ്യാനത്തിലൂടെ ചിന്തകളെയൊക്കെ അടക്കുന്നത്, അത് സമാധി എന്നാണ് പറയാ. ഇത് നമ്മൾ നമ്മുടെ സ്വതന്ത്രമായിട്ടുള്ള ചിന്തകളും ധ്യാനത്തിലൂടെ നമ്മൾ സ്വയം നേടേണ്ടതാണ്. ധ്യാനത്തിലൂടെ ചിന്തകളെ അടക്കുക, അത് സമാധി, അത് സ്വയം നേടേണ്ടതാണ്. അല്ലാതെ സുഷുപ്തി നമുക്ക് ഭഗവാനിൽ നിന്ന് കിട്ടുന്ന, ഭഗവാൻ തരുന്ന ഒരു സമ്മാനമാണ് അത്, നമ്മുടെ ഉറക്കം. അത് ആ സമയത്ത് മനസ്സിലെ ചിന്തകള് ഒക്കെ അങ്ങനെ ആ ജീവനിൽ അങ്ങനെ ലയിച്ചിരിക്കുക, ഒരു ലയം, അസ്തിത്വത്തിലേക്ക് ലയിച്ച് പോകുന്നതാണ്. ഈ ജീവൻ മനുഷ്യൻ മരിക്കുമ്പോഴോ, ജീവികൾ മരിക്കുമ്പോഴോ എന്താണ്ടാവണേ, ഈ മനസ്സും സൂക്ഷ്മ ശരീരമായിട്ട് ജീവനോടൊപ്പം പോവുകയാണ്. സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം, കാരണ ശരീരം, അങ്ങനെ 3 ശരീരങ്ങളാണ് അല്ലെ. അപ്പൊ ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് മനസ്സും ജീവനും കൂടിയിട്ടാണ്. മനസ്സില് നമ്മുടെ ആ വിഷയവാസനകളൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ ജന്മത്തിലോ അല്ലെങ്കിൽ മുൻ ജന്മങ്ങളിലൊക്കെ നമ്മളുടെ വാസനകള് ക്രോഡീകരിച്ചിട്ട് അതും സൂക്ഷ്മ ശരീരമായിട്ടാണ് ജീവനൊപ്പം യാത്ര ചെയ്യുക. അർജുനന് ഭഗവാൻ വൈദിക സത്യങ്ങളൊക്കെ അങ്ങനെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ് ഓരോന്നോരോന്നായിട്ട്. ഇനി മുക്തിക്ക് ശേഷം ജീവാത്മാവ് മായയുടെ മൂടുപടം നീക്കി അവ്യക്തഗത ബ്രഹ്മത്തിൽ ലയിക്കും. അങ്ങനെ തന്റെ വ്യക്തിത്വത്തിന് അറുതി വരുത്തുകയും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. വ്യക്തിത്വത്തിന്റെ ഉണ്മ, ഭഗവാന്റെ വ്യക്തിത്വത്തിന്റെ ഉണ്മ പലതവണ ഇവിടെ സമർപ്പിക്കുന്നുണ്ട്. അവ്യക്തിഗത ബ്രഹ്മത്തിന് ഉപരിയാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞാല് സാകാര രൂപിയാണ് അല്ലെ. ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാനാണ് നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. പ്രഭു ശ്രീകൃഷ്ണന്റെ രൂപം അങ്ങനെയാണ് നമ്മള് സാക്ഷാത്കരിക്കുന്നത്. ഭഗവാൻ എന്നുള്ള സാക്ഷാത്കാരാണ് നമ്മളെ പോലുള്ള വൈഷ്ണവര് ചെയ്യുന്നത്. നമ്മൾക്ക് ഈ എന്താ പറയാ, ഈ ആത്മാവ് എന്ന് പറയണത് നമ്മൾ ആരും കണ്ടിട്ടില്ല അല്ലെ. നമ്മൾ ആരും കാണാത്തതും നമുക്ക് പലതും വിശ്വസിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതായത് ഇപ്പൊ നമ്മുടെ അന്തരീക്ഷത്തിലെ ഓക്സിജൻ, കാർബൺ ഡൈ ഓക്സൈഡ് ഒക്കെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്, കണ്ടിട്ടില്ല അല്ലെ. ഇപ്പൊ ശാസ്ത്രജ്ഞര് കണ്ടുപിടിച്ചതാണ്, ലാബറട്ടറിയിലെ പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ കണ്ടുപിടിച്ചു എന്നുള്ളതിനാൽ നമ്മൾ അത് വിശ്വസിക്കുകയാണ് അല്ലെ. അപ്പോ ജീവനൊപ്പം ഈ മനസ്സ്, സൂക്ഷ്മ ശരീരം അതൊക്കെയുണ്ട്, അതിന് പുനർജന്മം ഉണ്ട് എന്നൊക്കെ പറയുമ്പോ ജീവനെ ആരും കണ്ടിട്ടില്ല അല്ലെ. അപ്പൊ സ്കാൻ ചെയ്യുക അല്ലെങ്കിൽ എക്സ്റേ അങ്ങനെയൊന്നും ചെയ്താൽ പോലും ജീവനെ കാണാൻ പറ്റുന്നില്ല. ആ ജീവൻ വീണ്ടും ജനിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നു. അപ്പൊ നമ്മളിത് എങ്ങനെയാ വിശ്വസിക്കണേ? ജീവൻ, ആത്മാവ് എന്നുള്ളത് നമ്മൾ എങ്ങനെയാ വിശ്വസിക്കാൻ നമുക്ക് പറ്റുക എന്ന് വെച്ചാല്, ചിന്തകളെയൊക്കെ അടക്കിയിട്ട് അതിനപ്പുറത്തുള്ള ജീവനെ ധ്യാനത്തിലൂടെ കണ്ടെത്താമെന്നുള്ളത് നമ്മുടെ ഋഷിവര്യന്മാര് നമുക്ക് പറഞ്ഞു തന്നതാണ്. അവര് ധ്യാനത്തിലൂടെ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ അവര് അത് അനുഭവിച്ചിട്ടുള്ളതുമാണ്. ആ സത്യത്തിനെ അനുഭവിച്ചറിഞ്ഞവരെ നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മള് വിശ്വസിക്കണതാണ്. ഇനിയിപ്പം പുനർജന്മം ഉണ്ടെന്ന് അറിയാൻ വേറെ മാർഗമുണ്ട് നമുക്ക്. അതായത് ഈ ജന്മത്തില് കൊച്ചു കുട്ടിയായിരിക്കുമ്പോ തന്നെ പല ബുദ്ധിമുട്ടുകളുള്ള കുട്ടികൾ ഉണ്ടാവുക. അതല്ല, ഒരേ സമയം ജനിച്ച 2 കുട്ടികള്, ഒരു കുട്ടിക്ക് കഷ്ടപ്പാടുകളും വിഷമങ്ങളും, ഒരു കുട്ടിക്ക് സന്തോഷം ഉള്ള അന്തരീക്ഷം ഉണ്ടാവുക. അതൊക്കെ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? മുൻ ജന്മങ്ങളിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലം അനുസരിച്ചാണ് ഈ ജന്മം, ഒരു ശരീരം കിട്ടുന്നത്, ഒരു ജീവിതം ഉണ്ടാവുന്നത് അല്ലെ. ദിസ് ലൈഫ് ഈസ് ദ പ്രിപ്പറേഷൻ ടു നെക്സ്റ്റ് ലൈഫ് എന്നല്ലേ പറയുന്നത്. അപ്പൊ നമ്മള് ഈ കഴിഞ്ഞ ജന്മല്ല, കോടാനുകോടി ജന്മങ്ങളായിട്ടുണ്ടാവാം നമ്മൾ ഈ ജീവാത്മാവ് സഞ്ചരിച്ച് ജനിമൃതികളിലൂടെ സഞ്ചരിച്ചു വരുന്നത്. നമുക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് ഇപ്പോഴത്തെ കാര്യം മാത്രം അറിയാം അല്ലെ. ആദിയും അന്തവും ഒന്നും അറിഞ്ഞുകൂടാ. മധ്യത്തിലുള്ള കുറച്ച് സമയം മാത്രം നമുക്ക് അറിയുന്നുള്ളൂ. ഇനി എന്താവും അതും നമുക്ക് അറിയില്ല.
ഇനി ആത്മാവിനെ പറ്റി പറയാണ് ശ്ലോകം 13. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ശരീരസ്ഥനായ ആത്മാവ്, ശരീരത്തിൽ കുടികൊള്ളുന്ന ആത്മാവ്, ദേഹിനോസ്മിൻ യഥാ ദേഹേ, ദേഹത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേഹി എന്നാണ്. അങ്ങനെ ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്കും പിന്നെ യൗവനത്തിലേക്കും വാർദ്ധക്യത്തിലേക്കും ദേഹാന്തരപ്രാപ്തി പോകുന്നത് പോലെ തന്നെയാണ് ഒരു ശരീരത്തിൽ നിന്ന് ആത്മാവ് മറ്റൊന്നിലേക്ക് പോകുന്നത്, ദേഹാന്തരപ്രാപ്തി ഉണ്ടാവുന്നത്. സമചിത്തനായ ഒരാൾക്ക് ധീരസ്തത്ര ന മുഹ്യതി, ധീരൻ എന്ന് പറഞ്ഞാൽ സമചിത്തനായ ഒരാൾക്ക് ഇതിനെപ്പറ്റി സംഭ്രമം ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഓരോ ജീവസത്തയും ഓരോ വ്യക്തിഗത ജീവാത്മാവാകയാൽ നിമിഷം തോറും ശരീരം രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. 2 വയസ്സുള്ള കുട്ടിയായിരുന്നു നമ്മൾ എന്ന് വിചാരിക്കുക. നമ്മളുടെ ഫോട്ടോ കണ്ടാൽ നമ്മൾ പറയും അത് ഞാനാണ് എന്ന് പറയും. ആ കുട്ടിയും ഇപ്പോഴുള്ള നമ്മളും തമ്മിൽ എത്രയോ അന്തരം ഉണ്ട് അല്ലെ. ആ ഒരു അന്നത്തെ ഉള്ള ഒരു സെല്ല് പോലും നമ്മുടെ ശരീരത്തിൽ ഇപ്പൊ കാണില്ല. 5 വർഷത്തിന് ശേഷം മാറിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലെ. എന്നിട്ടും നമ്മൾ പറയുന്നു അത് ഞാനാണ് എന്ന് പറയുന്നു. അപ്പോ ആത്മാവിന് മാറ്റമില്ല, ശരീരത്തിന് ഇങ്ങനെ മാറ്റം വരും. അങ്ങനെ യുവാവായിട്ടും വൃദ്ധനായിട്ടും ഒക്കെ കാണപ്പെടും. അങ്ങനെ ഈ ജീവാത്മാവ് മരണാനന്തരം പുതിയൊരു ശരീരം എടുക്കുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോ എന്താണ്, ഇത് വെറും ഒരു പരിണാമം മാത്രമാണ്, അല്ലാതെ അതിൽ ദുഃഖിക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദേഹാന്തരപ്രാപ്തി കൊണ്ട് ഇപ്പൊ നമ്മള് ഈ അർജുനൻ വിചാരിക്കുന്ന ഭീഷ്മർ ദ്രോണാദികളൊക്കെ മഹാന്മാരായതുകൊണ്ട് ചിലപ്പോ അടുത്ത ജന്മത്തിൽ അവർക്ക് ആത്മീയ ശരീരം ലഭിച്ചേക്കാം. അല്ലെങ്കിൽ ഉപരിലോകങ്ങളില് സ്വർഗത്തിലൊക്കെ വലിയ സുഖങ്ങൾ ആസ്വദിക്കുന്ന അതിനുതകുന്ന ഒരു ശരീരം അവർക്ക് ലഭിച്ചേക്കാം. എങ്ങനെ നോക്കിയാലും ദുഃഖിക്കേണ്ട കാര്യമില്ല അല്ലെ. അവിടെ അർജുനൻ ദുഃഖിക്കേണ്ട യാതൊരു ആവശ്യം ഇല്ല. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി ഇവയുടെ വ്യവസ്ഥയെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെയാണ് ധീരൻ അല്ലെങ്കിൽ സമചിത്തതയുള്ള ആള് എന്ന് പറയാം എന്നാണ്. മനുഷ്യ ജന്മം എന്ന് പറഞ്ഞാല് വളരെ ശ്രേഷ്ഠമാണ്. ഭഗവാനെ മനസ്സിലാക്കാൻ മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ അല്ലെ. മൃഗങ്ങൾക്ക് മറ്റു പലതരത്തിലുള്ള കഴിവുകൾ ഉണ്ട് അല്ലെ. മൃഗങ്ങൾക്ക് ഘ്രാണശക്തി ഉള്ളത്, അല്ലെങ്കിൽ ശ്രവണ ശക്തിയുള്ള ഉരകങ്ങളുണ്ട്, അതുപോലെ കാഴ്ച ശക്തി രാത്രിയൊക്കെ കാണാൻ പറ്റുന്ന ജീവികളുണ്ട്. എന്നാൽ മനുഷ്യനേക്കാളും കൂടുതൽ കഴിവുള്ള മൃഗങ്ങള് ഉണ്ട്. പക്ഷെ നാമം ജപിക്കാൻ നമ്മുടെ നാവ് കൊണ്ട് മാത്രമേ കഴിയുള്ളൂ. ഭഗവാനെ അറിയാൻ മനുഷ്യൻ മാത്രമേ സാധിക്കുള്ളൂ. 14ാമത്തെ ശ്ലോകം. മാത്രാസ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖ ദുഃഖതാഃ ആഗമാപായിനോ നിത്യാസ്താം തിദിക്ഷസ്വ ഭാരത. അപ്പോ ഭാരത, ഇവിടെ ഭാരത എന്ന് പറയുന്നത് കുന്തിപുത്ര എന്നാണ്. ഭാരത മുമ്പൊരിടത്ത് ഭാരത എന്ന് പറഞ്ഞത് ധൃതരാഷ്ട്ര രാജാവിനായിരുന്നു. ഇനി കുന്തിപുത്ര, ക്ഷണികങ്ങളായ മാത്ര സ്പർശാസ്തു കൗന്ദേ, മാത്ര തോറും വരുന്ന സുഖദുഃഖ, ശീതോഷ്ണ സുഖദുഃഖത, മഞ്ഞുകാലം വേനൽക്കാലം അങ്ങനെയുള്ള സുഖദുഃഖങ്ങളുടെ വരവും പോക്ക്, മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെ ഗതി വിഗതികൾ പോലെ സുഖദുഃഖങ്ങൾ വന്നു പോവുകയാണ് മാത്രം അനുസരിച്ചിട്ട് എന്ന് പറയുന്നത്. ഇന്ദ്രിയ അനുഭൂതികളിൽ നിന്ന് ആണ് ഇവ ഉണ്ടാകുന്നത്. അവയെ അസ്വസ്ഥനാകാതെ തിദിക്ഷ എന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ സഹിക്കാൻ പഠിക്കണം എന്നാണ് പറയണത്. തന്റെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ ഉണ്ടാകുന്ന ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും സഹിക്കാൻ ഒരാൾ പഠിക്കണം. അതായത് കൊടും തണുപ്പുള്ള മാഘമാസത്തില് വൈഷ്ണവർക്ക് പ്രാതസ്നാനം ചെയ്യാതിരിക്കാൻ സാധിക്കുമോ? അത് ചെയ്യണം എന്ന് തന്നെയാണ് വൈദിക നിയമം. വലിയ തണുപ്പുള്ള കാലമാണ്, ഇന്ന് എനിക്ക് പ്രാതസ്നാനം കൂടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല, ചെയ്തേ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോ ഒരു കുടുംബിനിയാണെന്നുണ്ടെങ്കിൽ വേനൽ ചൂട് അസഹ്യമാണ്, അടുക്കളയിലൊന്നും ചൂടോണ്ട് സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട്
കുടുംബത്തിലുള്ള ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാതെ സ്വധർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കുമോ? ഇല്ല. അതൊക്കെ നമ്മൾ തിദിക്ഷയോടുകൂടി സഹിച്ചേ പറ്റുള്ളൂ. സഹിക്കേണ്ടതാണ്. സ്വധർമ്മം അനുഷ്ഠിക്കുന്ന സമയത്ത് സുഖ ദുഃഖങ്ങളോ എല്ലാം നമ്മൾ സഹിച്ച് മതിയാവും. അർജുനനെ ഇവിടെ സംബോധന ചെയ്തത് കൗന്ദേയ എന്നുള്ള പദം കൊണ്ടും ഭാരത എന്ന പദം കൊണ്ടുമാണ്. കൗന്ദേയെന്ന് മാതൃഭാഗത്തുള്ള ആ രക്തബന്ധം കാണിക്കണു, ഭാരത എന്നുള്ളത് പിതാവിന്റെ ഭാഗത്ത് നിന്നുള്ളത്. അപ്പൊ എങ്ങനെ നോക്കിയാലും ശ്രേഷ്ഠ പൈതൃകമുള്ള ആളാണ് നീയെ എന്നുകൂടി ഭഗവാൻ ഇത് കാണിച്ചു കൊടുക്കുകയാണ്. ഇത്രയും ശ്രേഷ്ഠമായ പൈതൃകത്തിന്റെ പാരമ്പര്യം അവകാശപ്പെട്ട നീയെ ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നാണ് അതില് ധ്വനി. 15ാമത്തെ ശ്ലോകം. യം ഹിനവ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖ സുഖം ധീരം സോമൃതത്വായ കൽപ്പത്തെ. തിദിക്ഷയോടെ സ്വധർമ്മം ചെയ്ത് അമൃതത്വത്തെ വരിക്കൂ അർജുന എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലയോ നരോത്തമ, സുഖ ദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാതെ രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ് എന്നാണ് പറയുന്നത്. ജഡവസ്തുക്കളില് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കല്ല വേണ്ടത്. അത് മാറിയിട്ട് ശാശ്വതമായതിനെ ആശ്രയിക്കണം. ജഡവസ്തുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭൗതിക ശരീരം ഒക്കെ അല്ലെ, നമ്മുടെ പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെ നശ്വരാണ്. എന്നാൽ ഭഗവാനോ ആ സത്യം മാത്രമാണ് അനശ്വര ശാശ്വതമായിട്ടുള്ളത് അല്ലെ, നശിക്കാത്തതുള്ളത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരുപോലെ സഹിക്കാൻ കഴിയുന്നവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. വർണ്ണാശ്രമ വ്യവസ്ഥയില് ഉണ്ട് അല്ലെ, ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം. അതിലെ സന്യാസം എന്ന് പറഞ്ഞാൽ ക്ലേശഭരിതമായ ഒരു അവസ്ഥയാണ്. എന്നാലും ജീവിതത്തിന്റെ പരിപൂർണതയ്ക്ക് അത് ആവശ്യമാണ് താനും. കുടുംബത്തിനെയും എല്ലാവരെയും ഉപേക്ഷിച്ചൊക്കെ പോകേണ്ടതുണ്ട് അല്ലെ. ആത്മസാക്ഷാത്കാരത്തിന് ഉള്ള ആ വഴി എന്തായാലും പൂർണ്ണമാവണമെങ്കിൽ ആ സന്യാസം ആവശ്യമാണ്. നമ്മുടെ ചൈതന്യ മഹാപ്രഭു 24ാമത്തെ വയസ്സിൽ സന്യാസം സ്വീകരിച്ചു എന്നാ പറയുന്നത്. വൃദ്ധയായിട്ടുള്ള മാതാവും ഇളം പ്രായത്തിലുള്ള പത്നിയും അവർക്കൊന്നും വേറെ ആശ്രയം ഒന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഉത്കൃഷ്ടമായ ലക്ഷ്യം മുൻനിർത്തിയിട്ട് അദ്ദേഹം സന്യാസം കൈക്കൊള്ളാണ് ഉണ്ടായിരുന്നത്. 16ാമത്തെ ശ്ലോകം. നാസതോ വിദ്യതേ ഭാവോ നാഭാവോ വിദ്യതേ സതഃ ഉഭയോരഭിദൃഷ്ടോന്തസ്തനയോസ്തത്വദർശിതി. ഇല്ലാത്തതായ ഒന്ന്, ഇല്ലാത്തത് എന്താ? ഭൗതിക ശരീരം ഇല്ലാതാവും. ഇന്നിപ്പോ ഉണ്ട്, നാളെ ഉണ്ടായില്ല എന്ന് വരും, നിലനിൽപ്പില്ല. സനാതനമായതിന് ആത്മാവ് സനാതനാണ്, അതിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരാണ്. ആത്മാവിനെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ തത്വദർശികൾ അവയെ ദർശിച്ചിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്, അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. ഋഷികള് ധ്യാന തപസ്സിലൂടെ കണ്ടെത്തിയ അറിവ്, അതിന് തെളിവ് നൽകാൻ പറ്റില്ല. അവരുടെ അടുത്ത് ലബോറട്ടറി ഒന്നുമില്ല അല്ലെ. അവരുടെ ലാബ് എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് തന്നെയാണ് അവരുടെ ലബോറട്ടറി. അല്ലാണ്ട് ഋഷിമുനികൾക്ക് അത് തെളിയിക്കാനുള്ള ഒരു അവസരം അതൊന്നുമില്ല. ഇപ്പൊ നമ്മളുടെ ദേഹത്ത് ഒരാൾ ഒരു വടി കൊണ്ടൊരു അടി തന്നു, അപ്പൊ നമുക്ക് വേദനിച്ചു. അത് എത്രയുണ്ട് എന്ന് തെളിവ് കൊടുക്കാൻ പറ്റുമോ? ആ വേദനയ്ക്ക് എത്രയ്ക്ക് വേദന, ആ വേദനയുടെ ഒരു അളവ്, അതിന് തെളിവ് കൊടുക്കാൻ നമുക്ക് പറ്റില്ല. സ്നേഹം അതുപോലെയാണ് അല്ലെ. എത്രയുണ്ട് സ്നേഹം എന്നുള്ള, സ്നേഹത്തിന് അളവോ തെളിവ് കൊടുക്കാനോ ഒന്നും സാധ്യമല്ല. അതുപോലെ ആ തത്വദർശികൾ കണ്ടറിഞ്ഞ രഹസ്യം, ആ അറിവാണ് ആത്മാവ് എന്നുള്ള ആ രഹസ്യം. അത് അവര് അനുഭവിച്ചറിഞ്ഞവരാണ്. ഇപ്പോ ഓരോ എന്താ പറയാ, ഒരു ഉദാഹരണം പറയുമ്പോ സ്വർണത്തിൽ നിന്ന് നമുക്ക് വള, മാല, കമ്മല് ഇതൊക്കെ ഉണ്ടാക്കാം അല്ലെ. സ്വർണത്തിന് നിലനിൽക്കാൻ വളയും മാലയുടെ ഒന്നും ആവശ്യമില്ല. സ്വർണം അവിടെ സ്വർണ്ണമായിട്ട് തന്നെ നിലനിന്നോളും. വള, മാല ഇതിനൊക്കെയോ സ്വർണം ഉണ്ടെങ്കിലേ അതിന് നിലനിൽക്കാൻ പറ്റുള്ളൂ. സ്വർണം വേണം, എന്നാൽ മാത്രമേ വളയും മാലയും അവിടെ ഉണ്ടാവുള്ളൂ.
പക്ഷേ സ്വർണത്തിന് നിലനിൽക്കാനോ ഈ വളയോ മാലയോ ഒന്നും ആവശ്യമില്ല. അതേപോലെയാണ്. വ്യക്തമാവുന്നുണ്ടോന്ന് അറിയില്ല. അജ്ഞാനത്തിൽപ്പെട്ട് പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജ്യനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും തദംശങ്ങളായ ജീവാത്മാക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന ബോധം ഉദിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അജ്ഞാനം ശമിക്കും. തന്നെക്കുറിച്ച് നിഷ്കൃഷ്ടമായി പഠിക്കുന്ന ആൾ തനിക്കും സർവേശ്വരനായ കൃഷ്ണനും തമ്മിലുള്ള ബന്ധം പൂർണ്ണത്തിനും അംശത്തിനുമുള്ള അന്യോന്യ ബന്ധം തന്നെ എന്ന് അറിയുമ്പോൾ ഭഗവാന്റെ പരമോന്നത അവസ്ഥ മനസ്സിലാക്കുന്നു. ഭഗവാനും നമ്മളും തമ്മിലുള്ള ആ ബന്ധം എങ്ങനെയാണ് പറഞ്ഞാ മനസ്സിലാവുക? കാരണം കാര്യം എന്ന് പറഞ്ഞാ മനസ്സിലാവോ? കാരണമായിട്ടുള്ള ആത്മാവ് അത് നശിക്കില്ല. കാര്യമായിട്ടുള്ള ജഡശരീരം അത് നശിക്കണു. ഒന്നിൽ നിന്ന് ഉണ്ടാകുന്ന ഇതാണ് കാര്യം, അത് നശിക്കും. മറ്റേത് കാരണം സ്ഥിരമായിരിക്കും. ആത്മാവ് കാരണം ആണ്, ജഡശരീരം കാര്യം. അതാണ് കാര്യം കാരണം തമ്മിലുള്ള വ്യത്യാസം. 17ാമത്തെ ശ്ലോകം. അവിനാശി തു തദ്വിധി യേന സർവമിദം തദം വിനാശം അവ്യയസ്യ ന കശ്ചിത് കർത്തുമർഹസി. ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അത് നമ്മൾ എങ്ങനെയാണ് ആത്മാവിന്റെ ആ എക്സിസ്റ്റൻസ് അവിടെ മനസ്സിലാവുന്നത്? ശരീരത്തിൽ എങ്ങും വ്യാപിച്ചിരിക്കുകയാണ്. ശരീരത്തിൽ എങ്ങും ഊർജം കൊടുക്കുന്നത് ആ ആത്മാവ് ശരീരത്തിനകത്ത് ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലെ? ജഡമായി കഴിഞ്ഞ ആ ജീവൻ പോയി കഴിഞ്ഞ ആ ശരീരത്തിൽ എവിടെയും ഒരു പ്രജ്ഞ നഷ്ടപ്പെട്ടു, അല്ലെ? ഒന്നുമില്ല. പിന്നെ ആ ഈ ശക്തി വ്യാപിച്ചിരിക്കുന്നത് ഒക്കെ ഇല്ലാതായി, ഒന്നുമില്ല പിന്നെ ശക്തി. ഒരാളുടെ ശരീരത്തില് വരുന്ന വേദന അല്ലെങ്കിൽ സുഖം മറ്റൊരാൾക്ക് അനുഭവപ്പെടില്ല. അപ്പൊ ഓരോ ശരീരവും ഓരോ ജീവാത്മാവിന്റെ മൂർത്തിമത് ഭാവമാണ്. ഒരു ജീവാത്മാവിന്റെ മൂർത്തിമത് ഭാവമാണ് ആ ശരീരം. ആ ആത്മാവിന്റെ സാന്നിധ്യത്തില് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന ആ അവബോധം. ആ അവബോധം ഉണ്ടെങ്കിൽ നമുക്കറിയാം ആത്മാവുള്ളത് കൊണ്ടാണ്. മരിച്ചാ പിന്നെ അവബോധമില്ലല്ലോ. ഈ ആത്മാവിന്റെ വലിപ്പത്തിനെ പറ്റി നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? ശ്വേതാശ്വതരോപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. ബാലാഗ്ര ശതഭാഗസ്യ ശതഥാ കൽപ്പിതസ്യ ച ഭാഗോ ജീവ സ വിജ്ഞേയ സ ചാനന്ദ്യായ കൽപ്പതേ. അതായത് തലനാരിന്റെ അറ്റം 10,000 വിഭജിച്ചാൽ എത്ര വലിപ്പം വരുമോ അത്ര മാത്രാണ് ജീവാത്മാവിന്റെ വലിപ്പം എന്നാണ് പറയണേ. അപ്പൊ നമുക്കത് എങ്ങനെ നോക്കിയാലും അത് കാണാനായി പറ്റില്ല. എന്താ പറയാ, ഒരു സ്ഫുലിംഗം മാത്രാണ് അത്, ഒരു ആത്മീയ സ്ഫുലിംഗം. ഭൗതിക ശരീരത്തിന്റെ അടിസ്ഥാന തത്വം ഈ ചെറിയ ആത്മീയ സ്ഫുലിംഗം തന്നെയാണ്. ഔഷധവീര്യം ശരീരത്തിൽ എങ്ങും വ്യാപിക്കുന്നത് പോലെയാണ് ഈ ആത്മീയ സ്ഫുലിംഗത്തിന്റെ പ്രഭാവം. ശരീരത്തിൽ എല്ലായിടത്തും എത്തിച്ചേരാണ് ആത്മാവിന്റെ ഈ പ്രഭാവം. അത് അവബോധമായിട്ട് ശരീരത്തിൽ എങ്ങും അനുഭവപ്പെടുകയാണ്, ഫീൽ ചെയ്യാണ് ചെയ്യുന്നത്. ഇത് ആത്മാവിന്റെ സാന്നിധ്യത്തെ കുറിക്കുന്നു. ഋഷികളൊക്കെ എന്താ ചെയ്യാന്നോ, ഈ ഹഠയോഗം എന്ന് പറഞ്ഞിട്ട് യോഗം കൊണ്ട് ആത്മാവിനെ മോചിപ്പിച്ച് അവര് സമാധിയാവും. വിശുദ്ധമായ ജീവാത്മാവിനെ ആവരണം ചെയ്ത് ചലിക്കുന്ന ഈ വായു പഞ്ചകണ്ട്, പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നൊക്കെയുള്ള 5 വായു പഞ്ചകം. അത് വ്യത്യസ്തങ്ങളായ ആസനമുറകളുടെ സഹായത്താൽ നിയന്ത്രിക്കലാണ് ഹഠയോഗം. ഭൗതികമായ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്ന ഈ യോഗം. ഭൗതിക അന്തരീക്ഷത്തിലെ കുരുക്കുകളിൽ നിന്ന് അണുമാത്രനായ ആത്മാവിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹഠയോഗ ഋഷികളും മുനിമാരൊക്കെ ചെയ്യാറുള്ളത്.
ജീവ ആത്മപ്രഭാവം ഒരു പ്രത്യേക ശരീരത്തിൽ മാത്രം വ്യാപ്തമാണ്. അണുമാത്രനായ ഈ ആത്മാവ് എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ വാഴുന്നു എന്ന് മുണ്ടകോപനിഷത്തില് പറഞ്ഞിട്ടുണ്ട്. ഈ സൂക്ഷ്മ അണുവിനെ അളന്ന് തിട്ടപ്പെടുത്താൻ ഒരു ശാസ്ത്രജ്ഞരുടെയും കഴിവിന് സാധ്യല്ല. അതുകൊണ്ട് ആത്മാവില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയുമല്ല. ശ്ലോകം 18. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രേണുമാതാജി ക്ലാസ് നിർത്താറായോ? നിർത്താം മാതാജി, ഇനി നാളെ എടുക്കാം ബാക്കി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലൈവ് സ്റ്റോപ്പ് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഒരു സംശയം. ചോദിക്കും മാതാജി. ക്വിസ് ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ഉള്ളൂ, അത് ഡെയിലി ഉണ്ടോ? ലെവൽ 2. ഹരേ കൃഷ്ണ മാതാജി, നമ്മള് ലെവൽ 2ന്റെ ക്വിസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ചാപ്റ്റർ കഴിയുമ്പം നമ്മൾ അതിന്റെ ക്വിസ് ചെയ്യണം. അങ്ങനെയാണ് നമ്മൾ 2 ചാപ്റ്റർ കഴിഞ്ഞല്ലേ ഉള്ളൂ? ഇതിപ്പോ ഇന്ന് 2ാമത്തെ ചാപ്റ്റർ കഴിഞ്ഞില്ലല്ലോ. അന്ന് കഴിഞ്ഞത് നമ്മള് ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, നമ്മൾ ഇതുവരെ ചെയ്തതെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച നമുക്ക് ക്ലാസ് തുടങ്ങിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ശനിയാഴ്ച. അപ്പൊ സാറ്റർഡേ സൺഡേ നമുക്ക് ഒരു അധ്യായം. അപ്പം ഇന്ന് നമ്മൾ 2ാമത്തെ ചാപ്റ്ററിന്റെ പാർട്ട് എ മാത്രമേ എടുത്തിട്ടുള്ളൂ. പാർട്ട് ബി ഇതിന്റെ ബാക്കി നാളെയാണ് നമുക്ക് ക്ലാസ്. അപ്പം ഒരു എന്താ പറയാ, ഒരാഴ്ച ഒരു ചാപ്റ്റർ, ഒരാഴ്ചയിൽ ഓരോ ചാപ്റ്റർ. അപ്പൊ ഇന്ന് അപ്പം നമ്മള് ഇപ്പം 1ാമത്തെ ക്വിസ് നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് 2ാമത്തെ ക്ലാസ് കേട്ടതിന് ശേഷം 2ാമത്തെ ക്വിസ് ചെയ്യാം. കാര്യം അങ്ങനെ ക്വിസ് ചെയ്താൽ മാത്രമേ നമുക്ക് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന എന്താണെന്ന്, നമ്മൾ എന്താണ് ക്വിസ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അതിനുവേണ്ടിയാണ്. പിന്നെ രണ്ടാമെന്ന് വെച്ചാൽ നമ്മൾ ധൃതിയിൽ ഇപ്പം 18 ചാപ്റ്റർ നമ്മൾ ക്വിസ് ചെയ്ത് എല്ലാരും ചെയ്ത് കഴിഞ്ഞുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാല്, സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുമ്പം നമ്മള് 18 ആഴ്ച അത്രയും ദിവസം ചാപ്റ്റർ കഴിയുമ്പം നമ്മൾ ഡൗൺലോഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റിന്റെ ഡേറ്റും കാര്യങ്ങളും എല്ലാം വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് മാക്സിമം നമ്മുടെ ക്ലാസ് തീരുന്നതനുസരിച്ച് പതുക്കെ ക്വിസ് ചെയ്യാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാതാജി എന്റെ നമ്പറിലോട്ട് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പത്മാവതി മാതാജി. വൈഷ്ണവേഭ്യോ നന്ദകോടി വൈഷ്ണവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ.